ഹായ്, ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്. എന്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും സഹകാരി റേസ് പ്ലസിന്റെ ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ ഓറിയന്റേഷൻ കോച്ചിങ്ങിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മൾ 77ാമത്തെ ക്ലാസ് ആണ്. അപ്പോൾ നമുക്ക് എർത്ത് വേംസുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വെർമി കമ്പോസ്റ്റിംഗുമായിട്ട് ബന്ധപ്പെട്ടും ഈ വരുന്ന ചാപ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ പ്രസ്താവന ടൈപ്പ് ചോദ്യങ്ങൾ നമുക്ക് നോക്കാതെ നിങ്ങൾ ശ്രദ്ധിക്കുക. നോക്കാം എന്താണ്. ചെക്ക് ഔട്ട് ദ റീസൺസ് ബിലോ ടു ഫൈൻഡ് ഔട്ട് ദ കറക്റ്റ് റീസൺ ദാറ്റ് വെർമി കാസ്റ്റ് ഈസ് ലോ ഇൻ പാത്തോജൻസ്. പറഞ്ഞിരിക്കുന്നു എന്താണ്, വെർമി കാസ്റ്റ് പാത്തോജൻസിന്റെ അളവ് വളരെ കുറവാണ്. എന്താണ് ഇതിന്റെ ശരിയായിട്ടുള്ള റീസൺ, എന്താണ് ശരിയായിട്ടുള്ള കാരണം എന്നാണ് ചോദ്യം. ഒന്ന്, വെർമി കമ്പോസ്റ്റിംഗ് ടേക്സ് പ്ലേസ് അറ്റ് 30 ഡിഗ്രി സെന്റിഗ്രേഡ്. രണ്ടാമത്തെ ഓപ്ഷൻ, വെർമി കമ്പോസ്റ്റിംഗ് ഈസ് എ ഫാസ്റ്റർ പ്രോസസ് ഓഫ് കമ്പോസ്റ്റിംഗ്. അതുപോലെ എർത്ത് വർംസ് ഇൻജസ്റ്റ് അനറോബിക് ബാക്ടീരിയ ആൻഡ് ഫംഗൈ. ഇങ്ങനെ 3 ഓപ്ഷൻ ആണ് തന്നിരിക്കുന്നത്. ഒന്ന് നോക്കാം. ഒന്ന്, ഓൺലി 1 ഈസ് കറക്റ്റ്. ബി എന്ന് പറഞ്ഞാൽ ഓൾ ആർ കറക്റ്റ്. സി ഓൺലി 3 ഈസ് കറക്റ്റ്. ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. 3 മാത്രമാണ് കറക്റ്റ് വരുന്നത്. ഡി എന്ന് ബോത്ത് 1 ആൻഡ് 3 ആർ കറക്റ്റ്. എന്തുകൊണ്ടാണ് പാത്തോജൻസിന്റെ അളവ് കുറഞ്ഞിരിക്കുന്നത്? എർത്ത് വർംസ് അവയെ ഭക്ഷിക്കുന്നു, അതുകൊണ്ടാണ്. അല്ല 30 ഡിഗ്രി സെന്റിഗ്രേഡിൽ അവയ്ക്ക് സർവൈവ് ചെയ്യാൻ പറ്റത്തുണ്ടല്ല. അതുപോലെ വേഗം ഡീകമ്പോസ് ചെയ്യുന്നു അല്ലെങ്കിൽ കമ്പോസ്റ്റിംഗ് വേഗം കംപ്ലീറ്റ് ആവുന്നതുകൊണ്ടും അല്ല. ഇവയെ എർത്ത് വർംസ് ഭക്ഷിക്കുന്നു. ഇത് കുറച്ച് എളുപ്പമായിട്ടുള്ള ചോദ്യമാണ്. അതുപോലെ ദ മാനുവർ പിറ്റ് ഷുഡ് ബി ലൊക്കേറ്റഡ് അറ്റ്ലീസ്റ്റ് ഡാഷ് മീറ്റർ അവേ ഫ്രം വെൽസ്. എത്രയാണ്? 10 മീറ്റർ അകലെയെങ്കിലും ആയിരിക്കണം അല്ലെ. അതുപോലെ ചെക്ക് ഔട്ട് ദ സ്റ്റേറ്റ്മെന്റ്സ് അബൌട്ട് റോട്ടറി മിൽക്കിംഗ് പാർലർ ആൻഡ് ചൂസ് ദ കറക്റ്റ് സ്റ്റേറ്റ്മെന്റ്. റോട്ടറി മിൽക്കിംഗ് പാർലറിനെ കുറിച്ചുള്ള കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ഏതാണെന്ന് ചോദ്യം. നോക്കാം. വൺ ഓഫ് ദ അഡ്വാൻറ്റേജ് ഓഫ് റോട്ടറി മിൽക്കിംഗ് പാർലർ ഈസ് ദാറ്റ് ഇറ്റ് ഈസ് ഈസി to provide special cow care on a rotary platform. അതുപോലെ നോക്കാം. The advantage of a rotary parlor is that the cow movement functions are very largely automated. അതുപോലെ എന്താണ്, this parlor type is not expandable and the capital cost is usually higher than for നോൺ മൂവിംഗ് പാർലേഴ്സ്. അത്രേ ഉള്ളൂ. അപ്പൊ 3 എണ്ണമാണ് തന്നിട്ടുള്ളത്. ഇതിനകത്ത് ഏതാണ് ശരി എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഏതൊക്കെയാണ് ഒന്നുകൂടെ പരിശോധിക്കാം. വൺ ഓഫ് ദ അഡ്വാൻറ്റേജ് ഓഫ് റോട്ടറി മിൽക്കിംഗ് പാർലർ ഈസ് ദാറ്റ് ഇറ്റ് ഈസ് ഈസി ടു പ്രൊവൈഡ് സ്പെഷ്യൽ. ആണോ? സ്പെഷ്യൽ കൗ കെയർ കൊടുക്കാൻ പറ്റുമോടെ? ഇല്ല. കാരണം എന്താണ്, ഇത് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ബാക്കിൽ നടക്കണമല്ലേ സ്പെഷ്യൽ കെയർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ. അതാണ് അതിന്റെ ആൻസർ വരുന്നത്. അപ്പോൾ അത് മാത്രമാണ് തെറ്റ് വരുന്നത്. ഓൾ ആർ കറക്റ്റ്. അപ്പൊ ഇതാണ് 2 and 3 ആർ കറക്റ്റ്. 1 and 3 ആർ കറക്റ്റ്. തിരിച്ച് 1 and 3 ആർ കറക്റ്റ്. അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ 2 and 3 ആണ് കറക്റ്റ്. 2 3 ആണ് കറക്റ്റ്, 1 തെറ്റാണ്. ഓക്കെ. അപ്പൊ ഇത്തരത്തിൽ ചോദ്യങ്ങൾ നമ്മൾ ഒരുപാട് പ്രതീക്ഷിക്കണം. കാരണം നമുക്കറിയാം പരീക്ഷയുടെ ലെങ്ത് കൂടുതലാണല്ലേ. ലെങ്ത് കൂടുതലാണ് പരീക്ഷയുടെ. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം 5 എന്നോ 10, 15, 20 വന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾ അത് കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കി തന്നെ ഈ പരീക്ഷ എഴുതി മുമ്പോട്ട് പോവുക. ഇനി നോക്കാം. ചെക്ക് ഔട്ട് ദ സ്റ്റേറ്റ്മെന്റ്സ് അബൌട്ട് വെർമി കാസ്റ്റ് ആൻഡ് പിക്ക് ഔട്ട് ദ ഇൻകറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ഓർ സ്റ്റേറ്റ്മെന്റ്സ്. എന്താണ്? എർത്ത് വർം കാസ്റ്റ് ഈസ് നോട്ട് റെഡി ടു യൂസ് ഫെർട്ടിലൈസർ ദാറ്റ് ക്യാൻ ബി യൂസ്ഡ് അറ്റ് ഹയർ റേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ സിൻസ് ദ ന്യൂട്രിയൻസ് ആർ റിലീസ്ഡ് അറ്റ് റേറ്റ് ദാറ്റ് ഗ്രോയിങ് പ്ലാന്റ്സ് പ്രിഫർ. അതുപോലെ നോക്കാം. വെർമിക്കാസ് is dark odorless nutrient rich soil mud granules. To produce such vermicast an earthworm weighing 0.2 gram will eat about 0.15 gram per day. എവിടെ വേണോ തെറ്റ് വരാം. എത്ര പോയിന്റ് ആണ് കവർ ചെയ്യുന്നത് നോക്കുക അല്ലെ. എത്ര പോയിന്റാണ് കവർ ചെയ്യുന്നത്? 2 സ്റ്റേറ്റ്മെന്റ് ഉള്ളെങ്കിൽ ഒരുപാട് പോയിന്റ്സ് കവർ ചെയ്യുന്നുണ്ട് അല്ലെ. ഇത് ഇവിടെ ഒരു നോട്ട് മാത്രമേ തെറ്റായിട്ട് കൊടുത്തിട്ടുള്ളൂ. പെട്ടെന്ന് ഈ നോട്ട് കണ്ടിരുന്നുണ്ടെങ്കിൽ 2 ശരിയാണ് നമ്മൾ എഴുതി പോകും. അതായത് എർത്ത് കാസ്റ്റ് ഈസ് റെഡി ടു യൂസ് ഫെർട്ടിലൈസർ ദാറ്റ് ക്യാൻ ബി യൂസ്ഡ് അറ്റ് ഹയർ റേറ്റ്. ഈ നോട്ട് കാണാത്തവൻ അത് എഴുതും. അതുകൊണ്ട് കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കുക, എന്നിട്ട് മാത്രം ആൻസർ എഴുതുക. ബോത്ത് ഓഫ് ദ സ്റ്റേറ്റ്മെന്റ്സ് ആർ റോങ്, ബോത്ത് ആർ റൈറ്റ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ നൺ ഓഫ് ദം ആർ റോങ്, ഓൺലി 1 ഈസ് റോങ്. അതാണ് ശരി വരുന്നത്. 1 മാത്രമാണ് തെറ്റായിട്ട് വരുന്നത്. ഇതിൽ തെറ്റ് അത് കണ്ടുപിടിക്കാനാണ് പറയുന്നത് അല്ലെ. എന്താണ് ഇൻകറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ആണെന്ന് കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത് അല്ലെ. അപ്പൊ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ നമ്മൾ ഉറപ്പായിട്ട് പ്രതീക്ഷിക്കണം കേട്ടെ. അപ്പോ നോക്കുക, ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കണം. നിങ്ങൾ എന്ത് ചെയ്യണം? വർക്ക് ചെയ്യണം. അതേപോലെ ചോദ്യങ്ങൾ നിരന്തരം ഉണ്ടാക്കണം. ഒന്നുണ്ടാക്കിയാൽ പോലെ 1-ലധികം ചോദ്യങ്ങൾ നിങ്ങൾ ഉണ്ടാക്കണം. നമുക്കത് വിജയിക്കണം. നമുക്ക് മാത്രമേ വിജയിക്കാൻ കഴിയത്തുള്ളൂ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു പരീക്ഷാ എക്സ്പീരിയൻസ് ആശംസിച്ച് നിർത്തിയാണ്. നന്ദി.